സാന്ത്വനത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആര്യൻ്റെ വീട്ടിലേക്ക് നമ്മുടെ രാമേട്ടൻ കയറി വരും. രാമേട്ടനെ കണ്ടപ്പോൾ ആര്യന് ഒരുപാട് സന്തോഷമാവുണ്ട്. വാ രാമേട്ടനൊക്കെ പറഞ്ഞ് ക്ഷണിക്കുന്നുണ്ട് മിത്രയും. അതിനുശേഷം ആര്യനെ മാറ്റി നിർത്തി കഴിഞ്ഞിട്ട് നമ്മുടെ രാമേട്ടൻ മിത്രനെ മാറ്റി നിർത്തിയിട്ട് ആര്യനോട് പറയുന്നുണ്ട്, മോനെ ആ സ്വർണം നിൻ്റെ കയ്യിലുണ്ടെങ്കിൽ അതവിടെ കൊടുക്കടാന്ന് പറയും. അപ്പം ഇത്ര അത് കേട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. സ്വർണം കാര്യം നല്ല തിളക്കൊക്കെ തന്നെയാണെങ്കിലും അത് മതിയടാ ഒരു കുടുംബം തകരാനും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനും. നീ കൊടുക്ക്, നമുക്ക് വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ആര്യൻ രാമേട്ടനെ ധിക്കരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഒക്കെ കേട്ടിക്കണ്. മിത്രയ്ക്ക് അതൊക്കെ കേട്ടിട്ട് ആകെ വിഷമായിട്ട് തൊലിലിഞ്ഞു പോയി നിൽക്കുന്ന ഒരവസ്ഥയാണ്. പിന്നീട് നമ്മുടെ കടയിൽ ബാലനും രാമേട്ടനും കൂടെ നിൽക്കുമ്പോൾ നമ്മുടെ ആര്യൻ സാധനങ്ങളൊക്കെ മേടിക്കാനാണോ എന്നറിയില്ല, കവറൊക്കെ ആയിട്ട് വേറെ സ്ഥലത്തേക്ക് ഇങ്ങനെ പോണ കാണുന്നുണ്ട്. രാമേട്ടൻ അപ്പം നോക്കി ചിരിക്കുന്നുണ്ട്. ബാലൻ ഇങ്ങനെ കുമ്പിട്ടിരിക്കുന്നുണ്ട്. ബാലൻ ആര്യനെ കാണാത്ത രീതിയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് കൃഷ്ണമംഗലത്തുകാരെ കാണിക്കുന്നുണ്ട്. ബാലനെയും ആര്യനെയും ഒരിക്കലും തമ്മിൽ ഒന്നിപ്പിക്കരുത്, നമുക്ക് അകറ്റാൻ തന്നെ നോക്കണമെന്ന് നമ്മുടെ അച്യുതവർമ്മയും ആലോകും മാത്രം പറയുന്നുള്ളൂ. അനന്തവർമ്മ ഒന്നും അതിൽ പങ്കില്ല. അനന്തവർമ്മ അതിലൊന്നും പറയാൻ കൂട്ടാക്കുന്നൊന്നുമില്ല. പിന്നീട് ദേവമംഗലം കാണിക്കുന്നത്, ദേവമംഗലത്ത് ഭക്ഷണം കഴിക്കാൻ എല്ലാവരും ഇരിക്കുന്നു. അപ്പം ഗോമതി ആര്യ മിത്ര വായോ വേമ്പായോ ഭക്ഷണം കഴിക്കാൻ വായോ എന്ന് പറഞ്ഞ് അപ്പം എനക്കൊന്നുമില്ലാണ്ടായപ്പോൾ മോളെ മീനും ഒന്ന് പോയി അവരെ വിളിച്ചുകൊണ്ട് പോകാമെന്ന് പറയും. അപ്പോൾ ബാലൻ ഇങ്ങനെ ഗോമതിനെ ഇങ്ങനെ ഞെട്ടി നോക്കുന്നുണ്ട്. ഗോമതിക്ക് പെട്ടെന്ന് അവർ പോയ കാര്യം ഓർമ്മയുണ്ടായിരുന്നില്ല. അങ്ങനെ ഗോമതി ഇങ്ങനെ കണ്ണ് നിറഞ്ഞുകൊണ്ട് ബാലനെ നോക്കി നിൽക്കുകയാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.